ഹായ്, ഷോർട്ട് ഫ്ലിക്സ് എന്ന് പറയുന്ന ഒ ടി ടി പ്ലാറ്റ്ഫോം വഴി ലേറ്റസ്റ്റ് ആയിട്ട് ഒരു കൊച്ചു തമിഴ് ത്രില്ലർ സിനിമ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. വലിയോർ സില്ലർ എന്നാണ് സിനിമയുടെ ഒരു പേര്. സിനിമ ഒരു ആക്ഷൻ ത്രില്ലർ കാറ്റഗറിയിൽ പെടുന്ന ഒരു സിനിമയാണ്. പിന്നെ ഈ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് നവീൻ കുമാർ എന്ന് പറയുന്ന ഒരു പുതുമുഖ ഡയറക്ടറാണ്. അദ്ദേഹം തന്നെയാണ് ഈ ഒരു സിനിമയുടെ സ്റ്റോറി റൈറ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം തന്നെയാണ് ഈ ഒരു സിനിമയിൽ ഹീറോ ഒക്കെ ആയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇന്ന് ഈ ഒരു കൊച്ചു സിനിമയുടെ ഒരു കൊച്ചു റിവ്യൂ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു സിനിമയുടെ കഥാഗതിയിലേക്ക് വരുമ്പോൾ നമ്മുടെ ചിത്രത്തിൽ സുപ്രധാനങ്ങളായിട്ടുള്ള രണ്ട് ക്യാരക്ടേഴ്സ് ഉണ്ട്. ഒന്ന് അർജുൻ, അതുപോലെ തന്നെ പ്രശാന്ത്. അർജുൻ എന്നുള്ളതാണ് നമ്മുടെ ഹീറോ എന്നുള്ളത്. എന്തായാലും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സുഹൃത്തും കൂടി, നമ്മുടെ അർജുൻ ഹീറോ ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹത്തിൻ്റെ പെങ്ങളുടെ വിവാഹമാണ് അനിയത്തിയുടെ. അപ്പോൾ അതിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് വീടിൻ്റെ ആധാരം പണയം വെച്ച് ഒരിടത്ത് നിന്ന് ഒരാളുടെ കയ്യിൽ നിന്നും ഒരു 20 ലക്ഷം രൂപ വാങ്ങിക്കൊണ്ട് ബൈക്കിൽ വരികയാണ്. ആ ഒരു ടൈമിൽ ഇവർ ചെക്കിങ്ങിലും വിടുകയാണ്. അപ്പോൾ ഇതിനുശേഷം എന്തൊക്കെ സംഭവിച്ചു എന്ന് നമ്മളെ കാണിച്ചു തരുന്നതാണ് ഈ ഒരു സിനിമയുടെ ആ ഒരു സ്റ്റോറി ലൈൻ എന്നുള്ളത്. 1 മണിക്കൂർ 5 മിനിറ്റ് കൊണ്ട് സംസാരിക്കുന്ന ഈ ഒരു കൊച്ചു ചിത്രത്തിൻ്റെ ഒരു മുഖ്യ ആകർഷണം എന്നുള്ളത്, ആക്ച്വലി ഈ ഒരു സിനിമ ഒരു ചെറിയൊരു ക്യാൻവാസിൽ ഒരു ലോ ബഡ്ജറ്റ് മൂവി ആയിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. അത് ഒരു പുതുമുഖ ഡയറക്ടർ കൈവച്ചിരിക്കുന്ന ഒരു സിനിമയാണ്. എന്നാൽ അതിനെയൊക്കെ തന്നെ അത്യാവശ്യം മറികടക്കുന്ന രീതിയിലുള്ള ഒരു സ്റ്റോറി ഒരു സിനിമയ്ക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ഒരു സിനിമയുടെ ഒരു മുഖ്യ ആകർഷണം എന്നുള്ളത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, ഡയറക്ടർ തന്നെയാണ് ഹീറോ ആയിട്ടെത്തുന്നത്. നവീൻ കുമാർ എന്ന് പറയുന്ന ആളാണ് ഹീറോ ആയിട്ടെത്തുന്നത്. അതുപോലെ വെട്രി എന്ന് പറയുന്ന ആളാണ് അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിട്ടെത്തുന്നു. ഈ രണ്ടുപേരുടെ പ്രകടനവും സിനിമയുടെ ഒരു ഹൈലൈറ്റ് വശം തന്നെയാണ്. അതായത് എടുത്തു പറയേണ്ട ഹീറോയുടെ കാര്യമാണ്. വളരെ ഗംഭീരമായിട്ട് വളരെ നാച്ചുറലായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ റോൾ അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്നാമതായിട്ട് പറയേണ്ട, ചിത്രത്തിൻ്റെ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ തന്നെ തരക്കേടില്ലാത്ത രീതിയിൽ തന്നെയാണ് നിന്നിട്ടുണ്ടായിരുന്നത്. ചെറിയ രീതിയിലുള്ള പാട്ടുകളൊക്കെ ഉണ്ട്, അതൊക്കെ കേൾക്കാൻ തന്നെ രസകരമായിരുന്നു എന്ന് പറയാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു സിനിമയുടെ ഒരു പോസിറ്റീവ് സൈഡ് എന്നൊക്കെയുള്ളത് ഇതൊക്കെ തന്നെയാണ്. ഓക്കെ, ഇനി നെഗറ്റീവ്സിലേക്ക് വരുമ്പോഴത്തേക്കും ആദ്യമേ ഇതൊരു മനസ്സിലാക്കേണ്ട, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ചെറിയ ക്യാൻവാസിലുള്ള ചെറിയൊരു സിനിമയാണ്. ഓക്കെ, അതായത് വലിയ മുതൽ മുടക്കൊന്നും ഇല്ലാതെ ഒരു പുതുമുഖ ഡയറക്ടർ കൈവെക്കുന്ന ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം ചെറിയ മിസ്റ്റേക്കുകളൊക്കെ എന്തായാലും കാണും, ഒരു പരിധി എന്തായാലും ഉണ്ട്. എന്നാൽ അതിനെയൊക്കെ മറികടക്കാവുന്ന ചില കാര്യങ്ങളൊക്കെ, ഒരു മൈന്യൂട്ടായിട്ടുള്ള കുറേ മിസ്റ്റേക്കുകൾ ഈ ഒരു സിനിമയിലുണ്ട്. അതൊക്കെ മാത്രം നെഗറ്റീവ് സൈഡിൽ ഉപയോഗിക്കാം. മെയിനായിട്ട് എനിക്ക് പറയാൻ തോന്നുന്നത് ചിത്രത്തിൻ്റെ ഒരു കാസ്റ്റിംഗ് എന്നുള്ളതാണ്. പല താരങ്ങളും ചെറിയ ചെറിയ റോളുകളിലൊക്കെ എത്തുന്ന ചില താരങ്ങൾ ഒരു നീറ്റായിട്ട് പ്രസൻറ്റ് ചെയ്യുന്ന പോലെ നമുക്ക് തോന്നുന്നില്ല. എന്തൊക്കെയോ, അതായത് ഇപ്പോൾ ഒരു ഡയറക്ടർ അല്ലെങ്കിൽ ഡയറക്ടർ പറയുകയാണ്, ആ ഇതാണ് സിറ്റുവേഷൻ, നിങ്ങൾ പറയേണ്ട ഡയലോഗ് ഇതാണ്, അവിടെ നിന്ന് പറഞ്ഞു, ഞാനിത് ആക്ഷൻ ക്യാമറ ഇത് പറയുന്നു, അല്ലെ റെഡി ആക്ഷൻ ക്യാമറ എന്ന് പറയുന്നു എന്ന് പറയുന്നു. പക്ഷേ അവർ എന്നിട്ട് എന്തൊക്കെയോ പറയണം. ആ ഒരു രീതിയിലുള്ള പെർഫോമൻസാണ് പല താരങ്ങളും കാഴ്ചവെച്ചിരിക്കുന്നത്, എസ്പെഷ്യലി നായിക ഉൾപ്പെടെ. ഓക്കെ, ആ ഒരു കാര്യം ഇവർക്ക് ശ്രദ്ധിക്കായിരുന്നു, അല്ലെങ്കിൽ കുറച്ചുകൂടി പെർഫെക്റ്റ് ആയിട്ടുള്ള കാസ്റ്റിംഗ് ഇവർക്ക് സെലക്ട് ചെയ്യായിരുന്നു. അതുപോലെ തന്നെ സൗണ്ട് മിക്സിംഗ് എന്നുള്ള കാര്യവും ഈ ഒരു സിനിമയുടെ ഒരു നെഗറ്റീവ് സൈഡ് തന്നെയാണ്. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു സിനിമയിൽ ഒരു പോലീസുകാർ ഇങ്ങനെ പലയിടങ്ങളിലൂടെ സഞ്ചരിക്കുന്ന സീനുകളുണ്ട്. അപ്പോൾ അതിലൊക്കെ ഈ പോലീസുകാർ എന്നുള്ളത് സ്ക്രീനിൽ നമ്മളെ കാണിക്കുന്നത് മാക്സിമം ഒരു 30-40 കിലോമീറ്റർ സ്പീഡ് കൂട്ടിക്കോ, ആ ഒരു രീതിയിലാണ് വരുന്നത്. ഒരു ടാറ്റാ സുമോ വാനാണ് പോലീസ് വണ്ടി, തമിഴ്നാട് വണ്ടി അറിയാലോ. അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുത്തിരിക്കുന്ന വാനിൻ്റെ സൗണ്ട് എന്നാണെന്നറിയോ, ഒരു 80-100-110 കിലോമീറ്ററിൽ പോകുന്ന ഒരു കാറിൻ്റെ സൗണ്ട് എടുത്താണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ഏതോ റേസിംഗ് ട്രാക്കിൽ കൂടെ പോകുന്നുള്ള സൗണ്ടാണ് നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നത്, പക്ഷേ വണ്ടി പയ്യെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ സൗണ്ട് മിക്സിംഗ് എന്നുള്ള കാര്യവും പലയിടങ്ങളിലും മിസ്റ്റേക്കുകളൊക്കെ ആയിട്ട് തോന്നി. അതുപോലെ ചെറിയ ചെറിയ ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്, ചെറിയ ഫിലിമായതുകൊണ്ട് ഒരുപാട് മിസ്റ്റേക്കുകളൊക്കെ കാണാം. അപ്പോൾ അത്തരത്തിൽ അത് നികത്താൻ പറ്റുന്ന ചില മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്. അതൊക്കെ എന്തായാലും നെഗറ്റീവ് സൈഡിൽ തന്നെ വെക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ടോട്ടൽ നെഗറ്റീവായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത്. ചുരുക്കി പറയുകയാണെങ്കിൽ ഇത്രേ ഉള്ളൂ. ഈ ഒരു സിനിമയൊക്കെ കാണാൻ പോകുന്നവരൊന്ന് മൈൻഡ് ഞാൻ പറയുന്ന പോലെ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. നിങ്ങൾക്കിപ്പോൾ സിനിമ എന്നുള്ളത് വെറും ഒരു എൻ്റർടൈൻമെൻറ്റ് ഉപാധിയാണ്. ഞാൻ കാണുന്ന സിനിമ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള സിനിമയായിരിക്കണം, വലിയ ക്യാൻവാസിലുള്ള സിനിമയായിരിക്കണം, വലിയ മുതൽ മുടക്കിലുള്ള സിനിമയായിരിക്കണം, അല്ലെങ്കിൽ വലിയ ഡയറക്ടർമാരുടെ സിനിമയായിരിക്കണം. ഇങ്ങനെ മൈൻഡുള്ളവർ അവരും തന്നെ ഇത്തരത്തിലുള്ള സിനിമകളിലേക്ക് പോകുമ്പോഴത്തേക്ക് 100 കുറ്റങ്ങൾ കണ്ടുപിടിക്കും. അപ്പോൾ ആ മൈൻഡുള്ളവർ ഇത്തരത്തിലുള്ള കൊച്ചു ചിത്രങ്ങളിലേക്ക് പോകുമ്പോഴത്തേക്ക് അവർക്ക് ഫുള്ള് നെഗറ്റീവ് ആയിരിക്കും. തുടക്കം മുതൽ അവസാനം വരെയും 100 കുറ്റങ്ങൾ അവർക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചേക്കും. അങ്ങനെയുള്ളവർ ഈ ഒരു സിനിമയിലേക്ക് പോകില്ലേ. മറിച്ച് ഇപ്പം എനിക്കൊരു സിനിമ ചെയ്യണം, അല്ലെ വേണ്ട ഒരു കുഞ്ഞ് ഷോർട്ട് ഫിലിം ചെയ്യണം, അപ്പോൾ ഇത്തരത്തിലുള്ള സിനിമകൾ കുഞ്ഞ് സിനിമയല്ലേ, അപ്പോൾ നമുക്ക് കണ്ട് നോക്കാം, ചെറിയ ബഡ്ജറ്റുള്ള സിനിമയല്ലേ, അപ്പോൾ അതൊക്കെ കണ്ട് നമുക്കൊരു മെറ്റീരിയൽ ആയിട്ട് അല്ലെങ്കിൽ ഒരു സ്റ്റഡി മെറ്റീരിയൽ ആയിട്ട് യൂസ് ചെയ്യാം. അങ്ങനെയൊക്കെ കരുതുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു സിനിമയിലേക്കൊക്കെ സമീപിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പല കാര്യങ്ങളും മനസ്സിലാക്കിയെടുക്കാൻ, ഓക്കെ, അതായത് ചില നല്ല കാര്യങ്ങളും ചില മോശവശങ്ങളും, അതായത് ഇങ്ങനെ ചെയ്യരുത്, അല്ലെങ്കിൽ ഞാനൊരു സിനിമ എടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കണം, അങ്ങനെയൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയൊക്കെ തന്നെ ഇതൊക്കെ ഉപയോഗിക്കുന്ന സിനിമകൾ തന്നെയാണ്. തീർച്ചയായിട്ടും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. ഞാൻ പറഞ്ഞതുപോലെ തന്നെ വലിയ ബോറടിപ്പിക്കാത്ത മുഷിപ്പിക്കാത്ത ഒരു കഥയുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ഒരു സിനിമയുടെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിൻ്റ് എന്നുള്ളത്. അത് ഉൾപ്പെടെ ചിത്രത്തിൽ നായകനായിട്ട് എത്തുന്ന ആ ഒരു ആക്ടറിൻ്റെ അല്ലെങ്കിൽ ഡയറക്ടറിൻ്റെ പ്രകടനവും കൊള്ളായിരുന്നു. ഓക്കെ, എന്തായാലും ഈ ഒരു സിനിമയ്ക്ക് നമ്മുടെ ചാനൽ നൽകുന്ന റേറ്റിംഗ് ഒരു 6 out of 10 ആണ്, 10 ൽ 1/6. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കുക. കുഞ്ഞു സിനിമയല്ലേ, 1 മണിക്കൂറൊക്കെ ഉള്ളൂ, ഒരു ഷോർട്ട് ഫിലിം കാണുന്ന പോലെ അങ്ങ് വരുന്നത് കണ്ടാൽ മതി. ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞ് റിവ്യൂ നിങ്ങൾ ഇഷ്ടപ്പെടുക, തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ചാനൽ ഇഷ്ടപ്പെടുക, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മൂവി റിവ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി ഞാനത് മുതലേക്കും. ബൈ ബൈ.